ഗൈസ്, നമുക്കിന്ന് പർപ്പിളിൽ എനിക്ക് വേണ്ടി ഞാൻ തന്നെ ഓർഡർ ചെയ്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബെഡാ ബോക്സ് നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അൺബോക്സ് ചെയ്യാൻ ആദ്യം തന്നെ കത്തിയെടുത്ത് കുത്തി പൊളിക്കാൻ വെക്കുന്നു. ഒരു മനസാക്ഷി വേണ്ട, അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കീറി പൊളിക്കൽ തന്നെ. ഇതാണെങ്കിൽ തുറന്നിട്ട് തുറക്കണോടോ ഇല്ല. പിന്നെ എങ്ങനെയൊക്കെ അങ്ങോട്ട് തുറന്നിട്ട് ഫസ്റ്റ് തന്നെ കിട്ടിയതാണെങ്കിൽ ബെഡാബി, എന്നിട്ട് അത് അങ്ങോട്ട് സൈഡാക്കി വെച്ച് നമുക്ക് സാധനങ്ങൾ നോക്കാം. എല്ലാം നല്ല സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് റാപ്പ് ഒക്കെ ചെയ്താണ് വെച്ചേക്കുന്നത്. ഫസ്റ്റ് തന്നെ ഡോട്ടൻ കിട്ട ലിപ്പാമാണ് 3B8 എന്നാണ് കിട്ടിയത്. ഫേസ് സ്കാനഡ് ഐഷോഡോ പെൽറ്റ്, അതിന്റെ എക്സൈറ്റ്മെന്റ് ആണ്. അങ്ങനെ തന്നെ അതവിടെ വെച്ച് ഇനി അടുത്തത് വന്നിട്ട് ചീക്ക സൺസ്ക്രീൻ ആണ്. അങ്ങനെ അതിന്റെ പൊതിഞ്ഞൊക്കെയാണ് വെച്ചേക്കുന്നത്. അടുത്തത് വീണ്ടും അടുത്തത് വന്നിട്ട് ഫേസ് വാഷ് ആണ്. അതിന്റെ കൂടി 2 ഫ്രീ ബേറ്റ് 2 ഫേസ് വാഷ് വേറെ. ഈ പെട്ടിനുള്ളിൽ നിറച്ച സാധനങ്ങളാണ്. അടുത്തത് വന്നിട്ട് എന്താണ് മാർസിന്റെ നമ്മളെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ട്രിയോ സംഭവം ഇല്ലേ, മാസ്കാറ ഐലൈനർ ഒക്കെ കൂടിയിട്ടുള്ളത്. അടുത്തത് എന്താണ് നമ്മളെ ഡോട്ടൻ കീട സീക്ക നൈറ്റ് ക്രീം. അടുത്തത് നമ്മളെ ടിൻഡഡ് സൺസ്ക്രീൻ ഡോട്ടൻ കീട തന്നെയാണ് സൺസ്ക്രീൻ. അങ്ങനെ തന്നെ അടുത്തത് എന്താണ് എൻവൈബിയുടെ സെറ്റിംഗ് സ്പ്രേ. അതും ഫ്രീ ബേറ്റ് കിട്ടിയതുണ്ട്. ഞാൻ ഓർഡർ ചെയ്തൊന്നുമില്ല. അതും കഴിഞ്ഞ് അടുത്തത് ടോണർ ഉണ്ടാ. അത് കഴിഞ്ഞിട്ട് സീക്കയുടെ സിറം തന്നെ. അങ്ങനെ തന്നെ ഇനി അടുത്തത് റെറ്റിനോളുടെ നൈറ്റ് ക്രീം ഉണ്ടാ. അടുത്തത് എന്താണ് നമുക്ക് ഗ്രീൻ ക്ലേ മാസ്ക് വേണം, ഫേസ് പാക്ക് ഉണ്ട്. അതും കഴിഞ്ഞ് അടുത്തതാണ് നിയാസന വീടിന്റെ സിറം. അതും കഴിഞ്ഞ് ഫ്രീ ബേറ്റ് നമുക്ക് എന്ത് കിട്ടിയ ഒരു പൗച്ചും കിട്ടും. അപ്പൊ ഗൈസ്, ഇത്രയും സാധനങ്ങൾ ഞാൻ വാങ്ങിയത് പർപ്പിളിന്ന്. അപ്പൊ ഓക്കെ ബൈ.